ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നാമങ്ങളൊക്കെയും ദാമങ്ങളാക്കി ഞാൻ ദാമോദര നിന്നെ വന്ദിക്കട്ടെ. ബന്ധങ്ങളെല്ലാം വെടിഞ്ഞു ഞാൻ പോകുമ്പോൾ ബന്ധുവായി നീ എൻ്റെ കൂടെ വേണം. ബന്ധങ്ങളെല്ലാം വെടിഞ്ഞു ഞാൻ പോകുമ്പോൾ ബന്ധുവായി നീ എൻ്റെ കൂടെ വേണം. കണ്ണനെനിക്കു നീ കണ്ണാ വിളിക്കട്ടെ, ഓടി നടക്കുമ്പോൾ ബാലകൃഷ്ണ. കോവനെ ചാരി നീ ഗോപാലകൃഷ്ണനായി, കാലിയെ മേയ്ക്കുമ്പോൾ ഗോപാലനായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഗോവർദ്ധനം പൊക്കി ഗോവിന്ദനുമായി കേശിയെ കൊന്നൊരു കേശവനായി, അമ്മ ഊരലിന്മേൽ ബന്ധിച്ച നേരത്തും ദാമോദരനായി വിളങ്ങി നിന്നു. കാളിയ ദർപ്പമകറ്റി മധുസൂദനായി മധുവിനെ തീർത്തു മധുസൂദനാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. യമുനാതൻ തീരത്തു വേണുഗോപാലനായി ഗോപിക മധ്യത്തിൽ മുരളീധരൻ, കംസനെ കൊന്നു നീ ശക്തിധരനായി വാസുദേവപുത്രനാം വാസുദേവൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ശ്രീകൃഷ്ണനായി ചെന്നു രുക്മിണിയെ വിട്ടു ലക്ഷ്മിമാറിൽ വാണ ശ്രീധരനും, വാമയ്ക്ക് വല്ലവൻ ഭൂലോക സുന്ദരൻ ജാമ്പവതിപതി അംബുജാക്ഷൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഭക്തകുചേലനും സഖിയായ നീയല്ലേ അച്യുത ആനന്ദ ദേവദേവ. ഭക്തകുചേലനും ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ടീ പെട്ടെന്ന് പോയ കൃഷ്ണ തീർന്നോ? ഇല്ലല്ലോ, ചെയ്യുന്നുണ്ടല്ലോ. കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. എവിടുന്ന് കേട്ടിട്ടുണ്ടാവില്ല. ഭക്തകുചേലനും സഖിയായ നീയല്ലേ അച്യുത ആനന്ദ ദേവദേവ. ഭക്തകുചേലനും സഖിയായ നീയല്ലേ അച്യുത ആനന്ദ ദേവദേവ. പാർത്ഥന്റെ തെരുതെളിച്ചതു കൊണ്ടൊരു പാർത്ഥസാരഥി എന്നു പേരു വന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ബ്രാഹ്മണ വൃദ്ധന്റെ സന്താന പാലനം സന്താര ഗോപാലമൂർത്തിയാക്കി. എത്ര നാമങ്ങളാൽ കോർത്താലു ഈ നാമം പോരായിരുന്ന വിരൽ ബന്ധിക്കാനായി. നാമജപം ഞാൻ തുടരാമെനിക്കെന്റെ ദാമോദര ബന്ധം തന്നെ ലക്ഷ്യം. നാമജപം ഞാൻ തുടരാമെനിക്കെന്റെ ദാമോദര ബന്ധം തന്നെ ലക്ഷ്യം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇനി ആരെങ്കിലും റെഡി ആയിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഇടക്കൊന്ന് കേൾക്കാണ്ടായെന്ന് തോന്നുന്നു അല്ലേ? ഇടയ്ക്ക് അത്രേ ഉള്ളൂ. ചൊല്ലട്ടെ മാതാജി. ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കോമളൻ ഘനശ്യാമളൻ മമതാമര കണ്ണ വന്നാലും വെണ്ണയുണ്ടിതാ കിണ്ണത്തിൽ കണ്ണ നിന്നെയും കാത്തിരിക്കുന്നു. വെണ്ണ താണ്ടിന്നാൾ തൊണ്ടയിൽ തങ്ങും ദണ്ണമുണ്ടാമെന്നോർത്തു താൻ കാച്ചിയ പാലി പൊന്നിൻ കിണ്ണത്തിൽ വെച്ചിതാ നിന്നെ കാക്കുന്നു. വന്നാലും കണ്ണ വന്നാലും കണ്ണ വന്നാലും മണി വർണ്ണ നീ വന്നാലും കണ്ണ വന്നാലും കണ്ണ വന്നാലും കുഞ്ഞി പൈതലേ. പൊഞ്ചീലം പച്ച കേൾക്കുന്നു കണ്ണ വഞ്ചിക്കാതിങ്ങോ വന്നാലും കിങ്ങിണി കീലുങ്ങുന്നതു കേൾപ്പൂമിങ്ങിവൻ നിൽപ്പൂമെൻ വർണ്ണൻ. തൃക്കരത്തിലോടെ കുഴലുമായി സദസ്സിൽ നീ വന്നാലും തൃപ്പാദങ്ങളിൽ ഈ പാദദാസരർപ്പിച്ചിടട്ടെ സർവവും. ഗോവിന്ദ പരമാനന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ പരമാനന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വളരെ സ്വീറ്റ് ആയിരുന്നു മാതാജി. മാതാജി, പങ്കജാക്ഷൻ മാതാജി, ചന്ദ്രവാസൻ മാതാജി, സാവിത്രി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാദമഹം വന്ദേ പരമാനന്ദമാധവം.
ഓം ശ്രീ കൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ കൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ കൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ഹോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഇന്ന് അധ്യായം 3 കർമ്മയോഗം എന്ന് പറയുന്ന സെക്ഷനിലെ 3-ാമത്തെ അധ്യായം. കർമ്മയോഗം എന്ന് തന്നെയാണ് അതിന്റെ പേര്. 43 ശ്ലോകാസ് ഉണ്ട്. ആദ്യത്തെ ലെസണില് നമ്മൾ കണ്ടതാണ് 47 ശ്ലോകാസ് ഉണ്ടായിരുന്നു. രണ്ടാമത്തേതിൽ നമ്മൾ കണ്ടു 72 ശ്ലോകാസ് ഉണ്ടായിരുന്നു. ഇന്നത്തേത് നമ്മള് കർമ്മയോഗം എന്ന് പറയുന്ന 3-ാമത്തെ ലെസനാണ്. കർമ്മത്തെ കുറിച്ച് പറയുന്ന ലെസനാണ്. നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അധ്യായം 3. നമ്മൾ ആദ്യത്തെ ലെസണിൽ അർജുനന്റെ വിഷാദം കണ്ടു. 700 ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീത 18 ലെസൺസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, പിന്നെയുള്ള 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം എന്ന് പറയുന്ന ടൈറ്റിലാണ് വരുന്നത്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു എന്താണ് അർജുനന്റെ വിഷാദത്തിനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്, പാണ്ഡവരെ ജയിക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്. ആ ലെസണില് ഭഗവാൻ ആകെ ഒരു സെന്റൻസ് മാത്രമേ പറയുന്നുള്ളൂ. നോക്കിക്കോളൂ അർജുന, കൗരവരെ നോക്കിക്കോളൂ, നിനക്കെതിരെയായിട്ട് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്ന കൗരവരെ നോക്കിക്കോളൂ എന്ന് പറയുന്ന ഒരു സെന്റൻസ് മാത്രമേ ഭഗവാൻ അതിൽ പറയുന്നുള്ളൂ. ഭഗവാൻ ജസ്റ്റ് ടീച്ചേഴ്സ് എന്ന് പറയുമ്പോഴും നമ്മൾ ആരായാലും നമ്മളൊരു നല്ല ലിസണർ ആണെങ്കിലേ നമുക്ക് അതിന് സൊല്യൂഷൻ കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പം ഭഗവാന്റെ ഭക്തനാണ്, ശിഷ്യനാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന അർജുനനെ ആദ്യം ഭഗവാൻ കേൾക്കുകയാണ് ചെയ്തത്. മിണ്ടാണ്ട് കേൾക്കുക, ലിസണർ ആയിട്ടാണ് ആദ്യം വന്നത്.
അപ്പം അതാണ് ഫസ്റ്റ് ലെസണിൽ നമ്മൾ കണ്ടത്. അർജുനന്റെ വിഷാദം, അർജുനൻ തന്റെ ഗാണ്ഡീവവും അമ്പും എല്ലാം ഇതില് രഥത്തില് വെച്ചിട്ട് അവിടെ ഇരുന്നു എന്ന് പറയുന്നത്. എന്നിട്ട് സെക്കൻഡ് ലെസണിൽ അതുകൊണ്ട് തന്നെ ഭഗവാൻ അർജുനനെ ബോഡിലി റിലേഷൻസിൽ നിന്നും മുകളിലേക്ക് സ്പിരിച്വൽ തലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്തത്, ഇന്നലെ അഡ്വൈസ് തുടങ്ങിയിരിക്കുന്നത്. സാങ്ഖ്യ യോഗം എന്ന് പറയുന്ന വളരെ വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്ന ഗീതാ വിഷയ സംഗ്രഹം, ഗീത സമ്മറൈസ്ഡ് എന്ന് പറയുന്ന ലെസണിലൂടെ ഭഗവാൻ ചെയ്തത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആണ്. ശരിക്കും പറഞ്ഞാൽ ഭഗവത്ഗീതയുടെ എല്ലാ ലെസൺസിലും എന്തൊക്കെയാണോ അടങ്ങിയിരിക്കുന്നത് അതെല്ലാം സെക്കൻഡ് ലെസണിലുണ്ട്. അത് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഇത് മൂന്നും ഉള്ളത് കൊണ്ടാണ് അതിന് സമ്മറൈസ്ഡ് എന്ന് പറയുന്നത്, ഗീത സമ്മറൈസ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സാങ്ഖ്യ യോഗം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, സാങ്ഖ്യം എന്ന് പറയുന്നത് നമ്പേഴ്സ് എന്നുള്ളതാണ്. ഭാഗവതത്തില് അതിന് നമ്പേഴ്സ് അത് പറഞ്ഞിരിക്കുന്നത് കപില മുനിയാണ് സാങ്ഖ്യ യോഗം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മള് ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് സാങ്ഖ്യ യോഗം വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നത് എന്ന രീതിയിലാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ കണ്ടു ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് കണ്ടു. ഞാൻ ബോഡി അല്ല, നമ്മള് ആത്മാവാണ് അർജുന. അതുകൊണ്ട് തന്നെ ആർക്കും നമ്മളെ കൊല്ലാൻ സാധിക്കില്ല. അവധ്യനാണ് നമ്മളുടെ അനശ്വരനായിട്ടുള്ള ഭഗവാന്റെ, അവിനാശിയായിട്ടുള്ള ഭഗവാന്റെ അംശമാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ശരീരത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ. മരിച്ചു പോയാൽ തന്നെ നമ്മളുടെ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് വളരെ ഈസി ആയിട്ടാണ് പോകുന്നത്. നമ്മളുടെ ശരീരം ജര, കൗമാരം, യൗവനം, ജര ഇതിലൂടെ എല്ലാം കടന്നു പോകുമ്പോഴും ആത്മാവിന് യാതൊരു വ്യത്യാസവും വരുന്നില്ല. ഇതൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. എന്തൊക്കെയാണ് ആത്മാവിന്റെ പ്രോപ്പർട്ടീസ്? അതുകൊണ്ട് തന്നെ ആത്മാവിനെ ആർക്കും വധിക്കാൻ സാധിക്കില്ല. അനശ്വരനായിട്ടുള്ള അവിനാശിയായിട്ടുള്ള ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്. ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അംശം തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ മാത്രമല്ല, നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിനുള്ളിൽ ഭഗവാൻ ഇരിക്കുന്നു. ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഭഗവാൻ പറയുന്നു 18ാമത്തെ അധ്യായത്തിൽ, ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നു അർജുന. അപ്പൊ നമ്മൾ പേടിക്കാനേ ഇല്ല. നമ്മളുടെ കൂടെ ആരുണ്ട്? നമ്മളുടെ കൂടെ പരമാത്മാവായിട്ടുള്ള ഭഗവാനുണ്ട്. അതുപോലെ തന്നെ അവിനാശിയായിട്ടുള്ള ആത്മാവുണ്ട്. അതാണ് നമ്മളുടെ ഹോൾ ബോഡിയെ, നമ്മളുടെ കോൺഷ്യസ്നെസ് കൊടുക്കുന്നത്. ഈ ശരീരത്തിൽ എവിടെയാണെങ്കിലും ഹൃദയത്തിനുള്ളിലാണ് ആത്മാവിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഏത് ശരീരത്തിന്റെ ഏത് പാർട്ടിൽ നമ്മൾ ഒരു പിന്ന കുത്തുകയോ അല്ലെങ്കിൽ മുള്ളു കൊള്ളുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെയെല്ലാം നമുക്ക് ഫീൽ ചെയ്യും എന്താണ് നമ്മുടെ ആ കോൺഷ്യസ്നെസ്സിനെ നമ്മൾ പോസിറ്റീവാക്കി കൊണ്ടുവരികയാണ് നമ്മൾ ഭഗവത്ഗീത, ഭാഗവതം പോലെയുള്ള പാരായണങ്ങളും ജപം എല്ലാം കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ മനസ്സിനെ ഏകാഗ്രമാക്കുക. ഇതാണ് സ്ഥിതപ്രജ്ഞൻ. ആരാണ് സ്ഥിതപ്രജ്ഞൻ? സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഭഗവത് പ്രസാദം ലഭ്യമാകുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു എന്തില്? സെക്കൻഡ് ലെസണില്. അതുകൊണ്ട് തന്നെ മനസ്സിനെ കൺട്രോൾ ചെയ്യുക, നമ്മളുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക. ഇന്ദ്രിയങ്ങളും മനസ്സും കൂടിയ മനഃഷ്ഠാനീന്ദ്രിയാണ്. അപ്പം ആ 6 കാര്യങ്ങളെ നമ്മൾ വളരെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. കൺട്രോൾ ചെയ്യാനാണെങ്കിലോ അതിനേക്കാളും ബലമുള്ള എന്തിലേക്കെങ്കിലും മനസ്സിനെ കൊണ്ടുപോയാൽ മാത്രമേ നമ്മൾക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുള്ളൂ. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഭഗവത് പ്രസാദം കിട്ടുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തിരിക്കുന്നത്? സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ പറഞ്ഞു തന്നത്. നമ്മളുടെ ഇന്ദ്രിയങ്ങളെയും അതിന്റെ വാസനകളെയും അതിനെയെല്ലാം ഉള്ളിലേക്ക് ആർക്കാണോ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നത് അയാളെയാണ് സ്ഥിതപ്രജ്ഞൻ. സ്ഥിതധീർ മുനിരുച്യതേ. മുനി എന്ന് വരെ പറയും നമ്മൾ. സ്ഥിരമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയ മുനി എന്ന് നമ്മൾ പറയും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം നമ്മളുടെ സ്പിരിച്വൽ പാത്തിലേക്കുള്ള വിഘാതം അല്ലെങ്കിൽ നമ്മളുടെ ഇത് എന്താണ് നമ്മളുടെ ഡിസ്ട്രാക്ഷൻ എന്ന് പറയുന്നത്? നമ്മളുടെ സ്പിരിച്വൽ പാത്തിലേക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മെറ്റീരിയൽ ലൈഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പാരലൽ ആയിട്ട് നമ്മൾ സ്പിരിച്വൽ ലൈഫും നമ്മൾ ഒരുപോലെ തന്നെ കൊണ്ടുപോകണം. സെയിം ആണ്. നമ്മൾക്ക് ഒരു ലൈഫേ ഉള്ളൂ. ഇനി നമ്മൾ മെറ്റീരിയൽ ലൈഫ് എല്ലാം എൻജോയ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് സ്പിരിച്വൽ ലൈഫ് എന്ന് പറയുന്നതല്ല. മെറ്റീരിയൽ ലൈഫിനോട് കൂടെ തന്നെ സ്പിരിച്വൽ ലൈഫും എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് മനസ്സിലാകുക. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷു ഉപജായതേ സംഗാത് സഞ്ജായതേ കാമാ കാമാത് ക്രോധോ വിജായതേ.
ക്രോധാത് ഭവതി സമ്മോഹാ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. നലത്തലസനില് ഭഗവാൻ പറഞ്ഞു, ഇന്ദ്രിയങ്ങളെ അതിന്റെ വിഷയങ്ങളിൽ ധ്യായതോ വിഷയാൻ പുംസഃ, ആരാണോ അതിനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് അവർക്ക് അതില് സംഘമുണ്ടാകുന്നു, ആസക്തി ഉണ്ടാകുന്നു, ആസക്തിയിൽ നിന്ന് കാമം ഉണ്ടാകുന്നു, കാമത്തിൽ നിന്ന് ക്രോധമുണ്ടാകുന്നു, ക്രോധം കഴിഞ്ഞാലോ സമ്മോഹമായി, ഓർമ്മപ്പിഴയായി, സ്മൃതിഭ്രംശമായി, സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ, ബുദ്ധിനാശമായി. നമ്മൾ എന്താ ചെയ്യുന്നത്, എന്താണ് നമ്മൾക്ക് ആവശ്യം നമ്മൾക്ക് അറിയില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്, നാശമുള്ളതായിട്ടുള്ള എന്ത് മെറ്റീരിയൽ അല്ല ബെനിഫിറ്റ് ആണെങ്കിലും അതിനെല്ലാം ആദ്യവുമുണ്ട് അന്തവുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ മെറ്റീരിയൽ ലൈഫിലെ കാര്യങ്ങളെല്ലാം നമ്മൾ ആശിക്കേണ്ടത് നമ്മളെ സ്പിരിച്വൽ വേൾഡിലേക്കുള്ള നമ്മളുടെ ആ പാത്താണ് നമ്മൾ ക്ലിയർ ആക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ നാമം ജപിക്കുക, അതുപോലെ തന്നെ ഭഗവത്ഗീത അതുപോലെ തന്നെ വായിക്കാൻ ശ്രമിക്കുക, ശ്ലോകങ്ങൾ വായിക്കുക, മീനിങ്സ് വായിക്കുക, എന്തൊക്കെയാണ് അതിന്റെ ലെസൺസിന്റെ പേര്. എപ്പോഴും നമ്മളുടെ കൂടെ ഭഗവാൻ ഉണ്ടാകും. ഭഗവാന്റെ അമൃത തുല്യമായിട്ടുള്ള വാണി ആരാണോ ശ്രവിക്കുന്നത്, ആരാണോ അത് പഠിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ അത് മറ്റൊരു ഭക്തന് പറഞ്ഞു കൊടുക്കുന്നത്, അവനേക്കാളും പ്രിയനായിട്ട് എനിക്കൊരു വേറെ ഒരു ഭക്തനില്ല എന്ന ഭഗവാൻ 18th ലെസണിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മള് ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യച്ച് നൈവ സന്ധിഹി പാപ്പാനി പൂർവജന്മകൃതാനിച്ച്. പൂർവജന്മത്തിൽ ചെയ്ത കോടി കോടി പുണ്യങ്ങളും പാപങ്ങളും എല്ലാം ചേർന്നിട്ടുള്ള ആ സഞ്ചിത പാപം എന്ന് പറയുന്നതിനെ അത് നമ്മൾ അനുഭവിച്ച് തീർന്നാൽ നമുക്ക് കോടി കോടി ജന്മങ്ങളും നമുക്ക് പോരാണ്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഭഗവാനിലേക്ക് ശരണം പ്രാപിക്കുക. നമ്മള് കർമ്മം എന്ന് പറയുന്നത് എങ്ങനെയാണോ കർമ്മവും യോഗവും, കർമ്മയോഗം എന്ന് പറഞ്ഞാൽ യോഗം എന്നുള്ളതിന്റെ മീനിങ് എന്താണ്, കണക്ഷൻ ടു ഗോഡ് എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ കർമ്മം എന്ന് പറയുന്നതിനെ ഭഗവാനുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, എന്നിട്ട് അതിന്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഭഗവാൻ അപ്പൊ അത് നമ്മൾക്ക് ഇല്ലാണ്ടാക്കി തരും. നമ്മൾ ചെയ്ത പാപങ്ങളെയെല്ലാം ഭഗവാൻ പുറത്തു തരും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മയോഗം എന്ന് പറയുന്ന ലെസൺ പഠിക്കാൻ പോകുന്നത്. കർമ്മയോഗം, യോഗം എന്നുള്ള അത് കണക്ഷൻ ടു ഗോഡ് എന്നുള്ളതാണ്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെയും എല്ലാമായിട്ട് കണ്ടത്. ഇന്ന് 3ാമത്തെ ലെസൺ ആയിട്ടേ ഉള്ളൂ. നമ്മളുടെ കർമ്മയോഗം എന്ന് പറയുന്നത് കണക്ഷൻ ടു ഗോഡ് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മം, ഡ്യൂട്ടി എന്ന് പറയുന്നത് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഭഗവാൻ ഇന്ന് നമ്മളോട് പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് കർമ്മത്തിന് അത്രയും ഇമ്പോർട്ടൻസ് ആദ്യം തന്നെ ഭഗവാൻ പറയുന്നത്, കർമ്മമാണ് നമ്മളുടെ നെക്സ്റ്റ് ലൈഫിനെ, നമ്മള് നെക്സ്റ്റ് ലൈഫ് എന്തായിരിക്കും എന്നുള്ളത് ഈ ജന്മത്തിലെ കർമ്മമാണ് ചെയ്യുന്നത്. നമ്മൾ എന്താണോ ചെയ്യുന്നത്, ഗുഡ് ആണോ ബാഡ് ആണോ, നമ്മുടെ ഡീഡ്സ് അനുസരിച്ചിട്ടായിരിക്കും നമ്മൾക്ക് അടുത്ത ജന്മത്തിൽ ഒരു ശരീരം ലഭിക്കുക. ആ കർമ്മം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളും മനസ്സുകൊണ്ടും വാച കർമ്മണ ചെയ്തു കൂട്ടിയിട്ടുള്ള കർമ്മങ്ങൾ എങ്ങനെയാണോ ഇരിക്കുക അതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു ജന്മം കിട്ടുക. എത്ര തരം കർമ്മമുണ്ട് നമ്മൾക്ക്. നമ്മൾ ചെയ്യുന്ന സ്വകർമ്മം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഡേ ടു ഡേ റൂട്ടീൻ എന്ന് പറയുന്ന കർമ്മം, അതിൽ നമ്മളുടെ എല്ലാ റെസ്പോൺസിബിലിറ്റീസും പെടും. നമ്മളുടെ ഇതും എന്താണ് നമ്മൾ ചെയ്യുന്ന വർക്ക്, അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പെടും. അപ്പൊ അതിനെ സ്വകർമ്മം എന്ന് പറയും. അത് തന്നെ 2 തരത്തിലുണ്ട് സ്വകർമ്മം എന്ന് പറയുന്നത്. സ്വകർമ്മം, നിഷ്കാമകർമ്മം, സകാമകർമ്മം. ഇപ്പൊ നമ്മള് ഒരു സാലറിക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യണോന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ആ സാലറി എക്സ്പെക്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി ചെയ്യുമ്പോൾ അതിനെ സകാമകർമ്മം എന്ന് പറയും. സകാമകർമ്മം നമ്മളെ ഈ ലൈഫിൽ തന്നെ, ഈ ഭൗതിക ജീവിതത്തിൽ തന്നെ ബന്ധിക്കും നമ്മളെ. എന്തുകൊണ്ടാ, നമ്മളുടെ മനസ്സും ആ കർമ്മവുമായിട്ട് ബന്ധിച്ചിട്ടായിരിക്കുന്നത്. നമ്മൾക്ക് എന്തൊക്കെയൊക്കെ അതിൽ നിന്ന് എക്സ്പെക്ടേഷൻസ് ഉണ്ട്. അപ്പൊ നമ്മളെ അത് ബന്ധിക്കും. നിഷ്കാമകർമ്മം 2ാമത്തേതാണ് നിഷ്കാമകർമ്മം. അതെങ്ങനെയാണ്, നമ്മളിപ്പോ ചെയ്യുന്നു, എന്റെ ഡ്യൂട്ടി ഞാൻ ചെയ്തു ഭഗവാനെ, ഇനി നിന്റെ ഇച്ഛ, നീ എന്താണോ തരുന്നത് അതെനിക്ക് തൃപ്തി എന്ന് പറയുന്നത്. എന്നെ കൊണ്ട് കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. ഭഗവാൻ തന്നെ പറയുന്നു, കർമ്മത്തിൽ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ അർജുന. മാ ഫലേഷു കദാചന, ഫലത്തിൽ നിനക്ക് അധികാരമില്ല. അത് ഭഗവാനാണ് തരിക. നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും ഭഗവാൻ നീ ഇതുവരെ ചെയ്തിട്ടുള്ള കർമ്മം അനുസരിച്ചിട്ടുള്ള ഒരു പ്രതിഫലമായിരിക്കും ഭഗവാൻ തരിക. നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ജന്മത്തിൽ ചെയ്ത കർമ്മം എന്ന് പറയുന്നത്, ഇന്ന് ചെയ്ത ജോലിക്ക് ഇന്ന് തന്നെ നമുക്ക് വേജസ് കിട്ടണം എന്ന രീതിയിൽ. അതേസമയം ഭഗവാൻ എന്താ ചെയ്യുന്നത്, നമ്മളുടെ വലിയ ക്യാൻവാസിലാണ് ഭഗവാൻ നമ്മളെ നോക്കുന്നത്. എത്രയോ ജന്മം നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ളതനുസരിച്ച് നമ്മൾക്ക് ഇപ്പൊ എന്താണോ കൊടുക്കാനുള്ളത് അതാണ് ഭഗവാൻ നമ്മൾക്ക് തരിക.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതിൽ തൃപ്തിപ്പെടുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാതെ ചോദിച്ച് വാങ്ങിക്കുക എന്നുള്ളതല്ല. എന്തുകൊണ്ടാ? മെറ്റീരിയൽ ലൈഫിലുള്ള എന്തിനും ആദ്യവുമുണ്ട് അന്തവുമുണ്ട്. അതുകൊണ്ട് തന്നെ ചോദിക്കുമ്പോൾ നമ്മൾ ഭക്തി ചോദിച്ചു വാങ്ങിക്കുക, സദ്ബുദ്ധി ചോദിച്ചു വാങ്ങിക്കുക. അപ്പം കർമ്മം എന്ന് പറയുന്നത് 2 തരത്തിലാണ്. സ്വകർമ്മം, നിഷ്കാമകർമ്മം, സകാമകർമ്മം എന്ന് പറയുന്നത്. സകാമകർമ്മത്തിൽ നമ്മൾ എന്റെ അച്ഛനും അമ്മയും എന്നെ നോക്കി, പക്ഷെ ഞാൻ പ്രായമാകുമ്പോ അവരെ നോക്കും എന്നുള്ളതല്ല. എന്റെ കുട്ടികളെ ഞാൻ നോക്കുമ്പോ എന്നെ നന്നായിട്ട് നോക്കണം പ്രായമാകുമ്പോൾ എന്നുള്ളതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ ജോലിയും ചെയ്യുക. എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്തുകൊണ്ടാണ് നമ്മള് സകാമകർമ്മം എന്ന് പറയുന്നത് ചെയ്യുക. പിന്നെയുള്ളത് വികർമ്മം എന്ന് പറയുന്നത്. വികർമ്മം എന്താണ്? നമ്മൾ ചെയ്യരുതാത്തത്, ശാസ്ത്രവിധി പ്രകാരം നമ്മൾ എന്താണോ ചെയ്യരുതാത്തത് അതിനെയാണ് വികർമ്മം എന്ന് പറയുക. അത് കള്ളു കുടിക്കുക, സ്ത്രീകളെ ഉപദ്രവിക്കുക, അതല്ലെങ്കിൽ നമ്മൾ പരദൂഷണം ചെയ്യുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വികർമ്മം എന്നതിൽ പെടും. പിന്നെയുള്ളതോ അകർമ്മം എന്നതിൽ പെടും. ആ അകർമ്മമാണ് നമ്മളുടെ ഉപാസന എന്ന് പറയുന്നത്. ആ ഉപാസനയാണ് നമ്മളുടെ അടുത്ത ജന്മം എന്തായിരിക്കണം എന്നുള്ളത് നമ്മൾ ഇത് ചെയ്യുന്നത്, ഫിക്സ് ചെയ്യുന്നത്. നമ്മൾക്ക് എന്ത് ബോഡിയാണ് നമ്മൾക്ക് കിട്ടുക, നമ്മൾ ചെയ്യുന്ന അകർമ്മം അനുസരിച്ചിരിക്കും. നമ്മൾ ജപിക്കുന്ന ഓരോ നാമ ജപവും എന്തായിട്ടായിരിക്കും നമ്മൾക്ക് ഭവിക്കുക? നമ്മുടെ അംഗരക്ഷകനായിട്ടായിരിക്കും ഭവിക്കുക. നമ്മൾ ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് പോകുന്ന സമയത്ത് നമ്മളുടെ കൂടെ ഉണ്ടാവുക നമ്മൾ ജപിച്ച നാമം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ധാരാളം കർമ്മങ്ങളും നമ്മളുടെ കൂടെ ഉണ്ടാകും, വേറെ ഒന്നും നമ്മളുടെ കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത് ഭഗവാൻ ഇത്രത്തോളം ഇമ്പോർട്ടന്റ് ആക്കി തന്നിരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യാം നമ്മൾക്ക് കർമ്മയോഗം. അർജുന ഉവാച. ഇത് ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ്. ഞാൻ കർമ്മയോഗത്തിന്റെ പറഞ്ഞത് വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്, വളരെയധികം വൈഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. അർജുന ഉവാച മാക്സിമം സിംപ്ലിഫൈ ചെയ്ത് പറയാനായിട്ട് ഞാൻ ശ്രമിക്കാം. ജയസി ചേത് കർമ്മണസ്തി മതാബുദ്ധർ ജനാർദ്ദന സത്യം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അല്ലയോ കേശവ, കേശി എന്ന അസുരനെ കൊന്നതുകൊണ്ട് കേശവ എന്ന് പറയുന്നത്. ജനാർദ്ദനൻ, പഞ്ചജനൻ എന്ന അസുരനെ കൊന്നതുകൊണ്ടാണ് ജനാർദ്ദനൻ എന്ന് പറയുന്നത്. ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ ഭഗവാൻ ഇന്നലെ പറഞ്ഞു ബുദ്ധിപൂർവം എല്ലാ ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞു. അതാണ് അർജുനൻ ചോദിക്കുന്നത്. പിന്നെ എന്തിനാ കൃഷ്ണ ഈ യുദ്ധം ചെയ്യാൻ, പാപകമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള യുദ്ധം ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് എന്തിനാണ്? പിന്നെയും പിന്നെയും യുദ്ധം ചെയ്യൂ, എഴുന്നേൽക്കൂ അർജുന, യുദ്ധം ചെയ്യൂ എന്ന് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിമോഹയസീവമേ തദേകം പദ നിശ്ചിത്യേന ശ്രേയോഹമാപ്നുയാം. വ്യാമിശ്രേണേവ വാക്യേന 2 തരം മീനിങ് ഉള്ളത്. നീ ഇത് ചെയ്യൂ, ബുദ്ധിപൂർവം ബുദ്ധി പ്രയോഗിക്കൂ, അതല്ലെങ്കിൽ നീ കർമ്മം ചെയ്യൂ എന്ന് പറയുന്നു. അപ്പൊ നീ 2 തരത്തിൽ എന്തിനാ പറയുന്നത്? ദ്വയാർത്ഥം. അപ്പം എന്റെ ബുദ്ധിയെ നീ അമ്പരപ്പിക്കുന്നു. എനിക്ക് തദേകം പദ നിശ്ചിത്യ, ഒന്ന് പറയൂ നിശ്ചയിച്ചിട്ട്, ഏകം വധ എന്ന് പറഞ്ഞാൽ പറയൂ, നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നിയാം, എനിക്ക് ശ്രേയസ്കരമായത് എന്ത് എന്ന് നീ തന്നെ തീർത്ത് പറഞ്ഞു തരൂ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ കർമ്മയോഗത്തിന്റെ ആ ഇൻട്രൊഡക്ഷന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ് ഭഗവാനെ. ഇനി ഭഗവാൻ പറയാൻ തുടങ്ങുന്നു 3.4-ല്. ന കർമ്മണാമനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ ന സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. അപ്പൊ നമ്മള് 2-3-4 പെൺകുട്ടികൾ എന്റെ വീട്ടിൽ കല്യാണം കഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന്റെ ഇതൊന്നും എന്നെ കൊണ്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് ദൂരെ പോയിട്ട് ഹിമാലയത്തിലോ എവിടെയെങ്കിലും പോയി കാഷായ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് അവിടെ അങ്ങ് തപസ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. അപ്പൊ എന്താ സംഭവിക്കുക? കർമ്മച്യുതിയാണ് സംഭവിക്കുക. നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ ചെയ്തിട്ടില്ല എന്ന പാപം കൂടി നമ്മൾക്ക് ബാധിക്കും. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പരിപൂർണത നേടുകയുമില്ല. സന്യാസം സ്വീകരിച്ചു എന്ന് വിചാരിച്ചിട്ട് അയാളുടെ എല്ലാ ഈ ജന്മത്തിൽ ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്നും അയാൾ മുക്തനായി, കർമ്മമൊന്നും ആയിട്ടില്ല എന്നൊന്നും പറയരുത്. ഭഗവാൻ തന്നെയാ പറയുന്നത്, കാഷായ വസ്ത്രം ധരിച്ച് ഹിമാലയത്തിൽ പോയി ഓരോ ജോലിയും ചെയ്യാതെ നമ്മൾ നമ്മളുടെ വീട്ടിൽ എന്താണോ റെസ്പോൺസിബിലിറ്റീസ് ഉള്ളത്, അല്ലെങ്കിൽ നമ്മൾക്കായിട്ട് എന്താണോ ഉള്ളത് അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളുടെ അതിന് പരിപൂർണത ഉണ്ടാവില്ല. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘ സമാചര. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര,
ഭഗവാന് വേണ്ടിയിട്ട് വേണം, വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ വേണം നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യാനായിട്ട്. നമ്മളിപ്പോ ചെയ്യുന്ന എല്ലാ ജോലിയും, നമ്മൾ അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയെ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കരിയർ ആണോ, എന്തൊക്കെയാണോ, അല്ലെങ്കിൽ ഉപാസനയാണോ, എന്ത് തന്നെയാണെങ്കിലും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക. അപ്പോ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. കുന്തിപുത്ര തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സമാചര. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് നിന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഭഗവാൻ എന്താ ചെയ്യുക? എല്ലാം കൃഷ്ണാർപ്പണമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാൻ അതിന്റെ ബന്ധനങ്ങളിലേക്ക് നമ്മളെ പെടുത്താതിരിക്കും. ഭഗവാനാണെങ്കിലോ നമ്മൾക്കാണ് കർമ്മവും ബന്ധവും ഒക്കെ ഉള്ളത്. ഭഗവാന് ആ കർമ്മ ബന്ധനങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല. ഭഗവാനാണ് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ ഇതൊന്നും ബാധിക്കില്ല. അതേസമയം നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങൾക്ക് എന്ന് ഓർഡിനറി ആളുകൾക്ക് എന്താ സംഭവിക്കുക? നമ്മളെ ഇതെല്ലാം ഇപ്പൊ നമ്മൾ എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹിച്ചാൽ, എങ്ങാനും അത് ആഗ്രഹിച്ചു കഴിഞ്ഞ അത് നമ്മൾ അത് പൂർത്തിയാക്കാൻ നമ്മൾക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നമ്മൾ അടുത്ത ജന്മം അതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാ ഭഗവാൻ പറയുന്നത് എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക. യജ്ഞാർത്ഥ കർമ്മണോ എത്ര കർമ്മം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടിയിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ ചെയ്യുക എന്ന് ഭഗവാൻ പറയുന്നത്. യജ്ഞശിഷ്ടാശനസന്തോ മുച്യന്തേ സർവകിൽബിഷേ ഭുഞ്ജതേ തേ ത്വകം പാപായേ ഭജന്യാത്മകാരണാത്. യജ്ഞശിഷ്ടാശനസന്തോ, യജ്ഞത്തിൽ ബാക്കി വരുന്നത്, ഭഗവാന്റെ നിവേദ്യമായിട്ട് ബാക്കി വരുന്നത്, മുച്യന്തേ സർവകിൽബിഷേ, നമ്മളെ അത് ഭക്ഷിക്കുന്ന ആളുടെ പാപങ്ങളെയെല്ലാം, ഭഗവത് ഭക്തന്മാരെ എല്ലാം സർവ പാപങ്ങളിൽ നിന്നും അത് മുക്തരാക്കുന്നു. ഭുഞ്ജതേ തേ ത്വകം പാപായേ ഭജന്യാത്മകാരണാത്. അതല്ലാതെ നമ്മള് സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മള് പാപത്തെയാണ് ഭുജിക്കുന്നത്. ഭുഞ്ജതേ തേ ത്വകം പാപായേ ഭജന്യാത്മകാരണാത്. നമ്മളുടെ തന്നെ പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നത്. അതുകൊണ്ട് തന്നെ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന, നമ്മളെ യജ്ഞമൊന്നും നമ്മൾ എല്ലാ ദിവസവും വീട്ടിൽ ചെയ്യുന്നൊന്നുമില്ലെങ്കിലും നമ്മൾ ചിലപ്പോൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു അഷ്ടദ്രവ്യ ഗണപതി ഹോമമോ അതുപോലെയുള്ള എന്തെങ്കിലും ആയിരിക്കും നമ്മൾ ചെയ്യുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എല്ലാ ദിവസവും ഒരു പുതിയ പാത്രത്തിൽ, ചെറിയ ടംബ്ലറിൽ കുറച്ച് വെള്ളം വെക്കുക, ഒരു തുളസിയിലിട്ട് നമ്മളുടെ വീട്ടിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ആണോ കൊണ്ടുവരുന്നത് അതെല്ലാം ഭഗവാന്റെ മുമ്പിൽ ഒരു പുതിയ പാത്രത്തിൽ സമർപ്പിക്കുക. തുളസിയിലിട്ടിട്ട് സമർപ്പിക്കുക. എന്നിട്ട് കൃഷ്ണാർപ്പണമസ്തു പറഞ്ഞുകൊണ്ട് അത് സമർപ്പിക്കുക. അതിനുശേഷം അത് എടുത്തിട്ട് കുട്ടികൾക്കൊക്കെ ഡിവൈഡ് ചെയ്ത് എല്ലാവർക്കും, നമ്മൾ ആദ്യം അത് നിവേദിക്കുമ്പോൾ അതിനെ നിവേദ്യം എന്ന് പറയും, അത് സ്വീകരിക്കുമ്പോൾ പ്രസാദം എന്ന് പറയും. ആ പ്രസാദം എല്ലാവർക്കുമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനെ മഹാപ്രസാദം എന്ന് പറയും. മഹാപ്രസാദത്തിനാണ് ഭഗവാനോളം തന്നെ മഹിമയാണ് ഭഗവാന്റെ വാക്കിനും ഭഗവത് പ്രസാദത്തിനും ഉള്ളത്. ഭഗവാന്റെ രൂപത്തിനും നാമത്തിനും എല്ലാം ഒരേ മഹിമയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മള് എല്ലാ ദിവസവും മന്ത്രങ്ങളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഭഗവാനിലെ കൃഷ്ണാർപ്പണമസ്തു ചെയ്തുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുക. എന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. കിച്ചണിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒനിയൻ, ഗാർലിക് അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ ഫുഡൊന്നും അല്ലാത്തത് പ്യുവർ ആയിട്ടുള്ളതെല്ലാം നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ വെച്ചാൽ മതി. നമ്മൾ ചെയ്യുന്ന സമയത്ത് മനസ്സുകൊണ്ട് കൃഷ്ണാർപ്പണം ചെയ്തു കഴിഞ്ഞ് ഇതിന് ശേഷം അത് കഴിക്കുമ്പോ നമ്മൾക്ക് യാതൊരു അസുഖങ്ങളും വരില്ല. മാത്രമല്ല ആ വിധത്തിലുള്ള പാപങ്ങളിൽ നിന്നും നമ്മൾ മോചിതരാകും. ഭഗവാന്റെ പാപങ്ങളിൽ നിന്നും മോചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? നമ്മൾക്ക് നരകവാസം ഒന്നും വേണ്ടി വരില്ല. അപ്പം നമ്മൾക്ക് എല്ലാ പുണ്യകർമ്മങ്ങളുടെ ഫലം മാത്രം നമ്മൾക്ക് കിട്ടിക്കൊണ്ട് നമ്മൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കും. ഇങ്ങനെയാണ് ഇസ്കോൺ ടെമ്പിൾസിൽ നമ്മൾ ഇത് മഹാപ്രസാദം ഉണ്ടാക്കുക. എന്നിട്ട് ഇത് കൊണ്ടുപോയി നമ്മൾ ബാക്കിയുള്ള ഇതിലേക്ക് സ്പ്രെഡ് ചെയ്തതിന് ശേഷം, മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളെല്ലാവർക്കും മഹാപ്രസാദമായിട്ട് കൊടുക്കുക. മഹാപ്രസാദേ ഗോവിന്ദേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് ഇസ്കോൺ ടെമ്പിൾസില് മഹാപ്രസാദം വിളമ്പുന്നത് തന്നെ. മഹാപ്രസാദേ ഗോവിന്ദേ എന്ന് പറഞ്ഞാൽ മഹാപ്രസാദം ഗോവിന്ദൻ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് അതിന്റെ അർത്ഥം. അപ്പം പ്രസാദത്തിന്റെ മഹിമ എന്ന് പറയുമ്പോൾ നാരദ മഹർഷി ഒരു ദിവസം ഇങ്ങനെ വിഷ്ണു ലോകത്തില് പോയപ്പോഴേക്കും ഭഗവാൻ മഹാവിഷ്ണു ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാരദര് ചോദിച്ചു, എനിക്ക് കുറച്ച് തരുവോ? മഹാവിഷ്ണുവിനോട് ചോദിച്ചു, കുറച്ച് പ്രസാദം എനിക്ക് തരുവോ എന്ന് ചോദിച്ചപ്പോ ഇല്ല, ഇന്ന് മഹാലക്ഷ്മി വളരെ ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അപ്പം എനിക്കത് മുഴുവനും കഴിക്കണം എന്ന് പറഞ്ഞു.
അപ്പം അമ്മമാർക്കാവുമ്പോ സാധാരണ കുട്ടികളോട് നല്ല വാത്സല്യം ഉണ്ടാവും. അപ്പം നാരദ മഹർഷി മഹാലക്ഷ്മിയെ കണ്ണ് കാണിച്ചു, പ്ലീസ് കാണിച്ചു. മഹാലക്ഷ്മി എന്ത് ചെയ്തു? ഗരുഡ ഭഗവാനോട് പറഞ്ഞു, ഭഗവാന്റെ സൈഡിൽ ഒന്ന് വന്ന് നിൽക്കാൻ പറഞ്ഞു. ഗരുഡൻ വന്ന് നിൽക്കുന്നപ്പോഴേക്കും ആരാണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണു ഇങ്ങനെ നോക്കിയ സമയത്ത് മഹാലക്ഷ്മി വേഗം കുറച്ച് പ്രസാദം എടുത്തിട്ട് നാരദരുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് നാരദർ അത് കഴിച്ചു. എന്നിട്ട് കഴിച്ചതിന് ശേഷം നാരദർക്ക് ഭയങ്കര എക്സ്റ്റസി ആയി, വളരെയധികം സന്തോഷമായി, ഡാൻസ് ചെയ്യാൻ തുടങ്ങി, നാരായണ നാരായണ പറഞ്ഞുകൊണ്ട് എല്ലാ ലോകത്തും സഞ്ചരിക്കാൻ തുടങ്ങി. അങ്ങനെ കൈലാസത്തിന്റെ മുകളിലൂടെ പോകുന്ന സമയത്ത് രുദ്രൻ ഇത് കണ്ടു. എന്താ ദേവർഷി ഇത്? നാരദരെ എന്താ ഇത് എന്ന് ചോദിച്ചു. എന്താ ഇത്ര സന്തോഷം എന്ന് ചോദിച്ചപ്പോ ഭഗവാന്റെ പ്രസാദം കിട്ടിയതാണ്, അത് കഴിച്ചിട്ടാണ് എനിക്ക് ഇപ്പോ ഡാൻസ് ചെയ്യൽ നിർത്താൻ പറ്റുന്നില്ല, അത്ര സന്തോഷം എന്ന് പറഞ്ഞു. അപ്പം നമ്മളാണെങ്കിലോ ഒരാൾ നക്കിയതാണെങ്കിലോ വരല്ലേ, നമ്മളെന്താ ചെയ്യുക? നമ്മള് അത് സ്വീകരിക്കില്ല. നമ്മൾ അയാൾ എന്ത് തന്നാലും അശുദ്ധിയാണെങ്കിലും നമ്മൾ അത് സ്വീകരിക്കില്ല. അതേസമയം രുദ്രൻ എന്താ ചെയ്തത്? എനിക്ക് കുറച്ച് തരുമോ എന്ന് ചോദിച്ചാൽ വിരലില് കുറച്ച് ഒരു മോഴ്സൽ എന്ന് വെച്ചാൽ ഒരു മണി അതുണ്ടായിരുന്നു. അതെടുത്തിട്ട് രുദ്രൻ അത് കഴിച്ചു. അതിനുശേഷം എക്സ്റ്റസിയായി അതുപോലെ തന്നെ എന്നിട്ട് ഡാൻസ് ചെയ്യാൻ തുടങ്ങി, താണ്ഡവം തുടങ്ങി. ആ സമയത്ത് പാർവതി ദേവി അകത്തു നിന്ന് പുറത്തു നോക്കിയപ്പോഴെന്താ ഈ ശിവനും നാരദരും ഒക്കെ ഡാൻസ് ചെയ്യുന്നു. എന്താ ഇവിടെ എന്ന് ചോദിച്ചു പാർവതി. എന്നിട്ട് പറഞ്ഞു അവര് ഭഗവാന്റെ പ്രസാദം കിട്ടിയത് കൊണ്ടാ ഇത്ര സന്തോഷം എന്ന് പറഞ്ഞു. ഇപ്പൊ പാർവതി ദേവി പറഞ്ഞു എനിക്കും വേണം, എന്റെ മക്കൾക്കും വേണം എന്ന് പറഞ്ഞു. തീർന്നു പോയല്ലോ എന്ന് പറഞ്ഞു നാരദര്. അപ്പം പാർവതി ദേവി മഹാവിഷ്ണുവിനെ മെഡിറ്റേറ്റ് ചെയ്തു, തപസ് ചെയ്തു അവിടെ ഇരുന്നിട്ട്. അപ്പോഴേക്കും മഹാവിഷ്ണു പ്രത്യക്ഷനായി. എന്നിട്ട് ചോദിച്ചു എന്താ പാർവതി ദേവി വേണ്ടത് എന്ന് ചോദിച്ചപ്പോഴേക്കും പാർവതി ദേവി പറഞ്ഞു എനിക്കും എന്റെ മക്കൾക്കും വേണം പ്രസാദം എന്ന് പറഞ്ഞു. മക്കൾക്ക് സുബ്രഹ്മണ്യനും ഗണപതിക്കും ആണോ എന്ന് ചോദിച്ചു മഹാവിഷ്ണു. അല്ല, ഹോൾ വേൾഡിലെ എല്ലാ ജീവജാലങ്ങളും എന്റെ തന്നെ കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് തന്നെ സർവ്വ സൃഷ്ടിക്കും വേണം പ്രസാദം എന്ന് പറഞ്ഞു. അമ്മമാർക്ക് എല്ലാവരും ഒരുപോലെയാണ് മക്കൾ എന്ന് പറയുന്നത്, എത്ര പേരുണ്ടെങ്കിലും. അപ്പം അത് ഭഗവാൻ മഹാവിഷ്ണു എന്ത് ചെയ്തു? നെക്സ്റ്റ് കലിയുഗമാണ് വരാൻ പോകുന്നത്. ആ കലിയുഗത്തിന് ജഗന്നാഥ സ്വാമിയായിട്ട് ഞാൻ പുരി ക്ഷേത്രത്തിലുണ്ടാവും. ജഗന്നാഥ സ്വാമിയായിട്ട് പുരുഷോത്തമ ക്ഷേത്രമായിട്ടുള്ള പുരിയില് ഞാൻ അവിടെ വസിക്കും. പാർവതി ദേവി അവിടെ വിമലാദേവി എന്ന പേരില് ആ ശ്രീകോവിലിന് പുറത്തായിട്ട് അവിടെ ഉണ്ടാകും. എന്നിട്ട് എനിക്ക് നിവേദിക്കുന്ന എല്ലാ പ്രസാദവും വിമലാദേവി എല്ലാവർക്കും ആശീർവദിച്ചതിന് ശേഷം എല്ലാ ഭക്തജനങ്ങൾക്കും കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ മഹാവിഷ്ണു സമ്മതിച്ചു. അവസാനം ഇപ്പോഴും പുരി ക്ഷേത്രത്തിലെ കിച്ചൺ ആണ് ഏറ്റവും ഹോൾ വേൾഡിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് കിച്ചൺ എന്ന് പറയുന്നത്. 7 പാത്രങ്ങളിലായിട്ട് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. എത്രയോ ലക്ഷം പേര് വന്നാലും അവിടെ പ്രസാദം തികയാതെ വരില്ല. അതേസമയം ബാക്കി വരികയുമില്ല അവിടെ. അത്രത്തോളം ആ ഒരു മാജിക്കൽ കിച്ചൺ എന്ന് പറയുന്ന രീതിയിലാണ് അവിടെ ഉള്ളത്. ജീവിതത്തിൽ ആയുസ്സിൽ ഒരിക്കലെങ്കിലും പുരി ക്ഷേത്രത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, അതിനുശേഷം പ്രസാദം കഴിക്കുക. അവിടെ പോയി പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ മുക്തി എന്നാ പറയുന്നത്. അപ്പം അന്നാദ് ഭവന്തി ഭൂതാനി, എന്തുകൊണ്ടായി നമ്മളത് കൃഷ്ണാർപ്പണമായിട്ട് ചെയ്തുകൊണ്ട് കഴിക്കേണ്ടത്? എന്തുകൊണ്ടാ പാപം ഉണ്ടാകുന്നത്? അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാദ് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. അന്നാദ് ഭവന്തി ഭൂതാനി, അന്നം കൊണ്ടാണ് എല്ലാ ഭൂതം എന്ന് പറഞ്ഞാൽ ലിവിങ് എൻറ്റിറ്റീസ്, ജീവജാലങ്ങൾ ജീവിക്കുന്നത്. പർജന്യാദന്ന സംഭവ, പർജന്യം എന്ന് പറഞ്ഞാൽ മഴ, മഴ കൊണ്ടാണ് അന്നം ധാന്യം ഉണ്ടാകുന്നത്. യജ്ഞാദ് ഭവതി പർജന്യോ, മഴ എങ്ങനെയാ ഉണ്ടാകുന്നത്? യജ്ഞം ചെയ്യുമ്പോഴാണ്. നമ്മൾ സയൻസിൽ കേട്ടിട്ടുണ്ടാവും, നമ്മൾ യാഗം ചെയ്യുമ്പോൾ അതിലെ പുകയെല്ലാം പോയി കഴിയുമ്പോഴാണ് അതിനെ ക്ലൗഡ്സിനെ ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം യജ്ഞകർമ്മ സമുദ്ഭവ, യജ്ഞമാണെങ്കിലോ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന് ഈ മഹർഷിമാരും പണ്ഡിതരും എല്ലാം ഇരുന്നുകൊണ്ട്, ബ്രാഹ്മണരൊക്കെ ഇരുന്നുകൊണ്ട് വേദമന്ത്രങ്ങളെല്ലാം ജപിക്കുന്നതുകൊണ്ടാണ് ആഹുതിയൊക്കെ കൊടുക്കുന്നത്. അത് വേദവിധി പ്രകാരമാണ് അവര് ചെയ്യുന്നത്. വേദങ്ങളിലാണ് യജ്ഞം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് എഴുതിയിരിക്കുന്നത്. വേദമാണ് നമ്മളുടെ മനുഷ്യരുടെ ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നത്. അപ്പം അന്നാദ് ഭവന്തി ഭൂതാനി, അന്നം കൊണ്ടാണ് എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്നത്. പർജന്യാദന്ന സംഭവ, മഴ കൊണ്ടാണ് അന്നം ഉണ്ടാകുന്നത്, ധാന്യം ഉണ്ടാകുന്നത്. യജ്ഞാദ് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. മനസ്സിലായോ ഇത്രയും?
അപ്പം ആദ്യം കൃഷ്ണനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബ്രഹ്മാവിൽ നിന്ന് കൃഷ്ണനിൽ നിന്നാണ് മഹാവിഷ്ണുവിന്റെ അവതരണം ഉണ്ടായിരിക്കുന്നത്. മഹാവിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടായിരിക്കുന്നത്. നാഭിയിലെ കമലത്തിൽ നിന്നും ബ്രഹ്മാവ് ഉണ്ടായിരിക്കുന്നു. ബ്രഹ്മാവാണ് ലോ ആൻഡ് ഓർഡർ ആയിട്ടുള്ള വേദം എഴുതിയത്. അതിനുശേഷം ആ വേദവിധി പ്രകാരമാണ് കർഷകരെ കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഈ അഷ്ടവസുക്കളും ആദിത്യനുമെല്ലാം ഇന്ദ്രൻ മഴ വർഷിക്കുന്നു. സൂര്യനാണെങ്കിലോ നമ്മൾക്ക് ചൂടും എന്താണോ വേണ്ടത് നമ്മൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ചൂട് തരുന്നു. അപ്പം ദേവന്മാര് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾക്ക് ധാന്യം ഉണ്ടാകുന്നു. എന്നിട്ട് ആ ധാന്യം എത്രയോ പേരുടെ എഫേർട്ട് കൊണ്ടാണ് ഈ ധാന്യം ഉണ്ടാകുന്നത്. അതിനുശേഷം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമ്മൾ അത് വാങ്ങിപ്പിച്ചുകൊണ്ടോ എന്തെങ്കിലും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എത്രയോ പേർക്കാണ് നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കേണ്ടത്. അതൊന്നും ചെയ്യാതെ നമ്മൾ നോർമലായിട്ട് നമ്മൾ ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾക്കത് പാപമാണ് ഭവിക്കുന്നത്. പചന്ത്യാത്മകാരണ നമ്മളുടെ തന്നെ പാപമാണ് ഭുജിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാത്തിനും ഉപരിയായിട്ടുള്ള ഏറ്റവും മുകളിലിരിക്കുന്ന കൃഷ്ണനെ അത് സമർപ്പിക്കുക എന്ന് പറയുന്നത്. കൃഷ്ണൻ ഹാപ്പി ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാവരും അതിനനുസരിച്ച് ഹാപ്പി ആകും. അതുകൊണ്ട് ഏവം പ്രവർത്തിതം ചക്രം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിങ്ങനെ തന്നെയാണ് ചക്രമായിട്ട് പ്രവർത്തിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എവിടെയാണെങ്കിലും നമ്മൾ ആദ്യത്തെ ഉരുള എടുക്കുമ്പോൾ കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ എന്താണെങ്കിലും കഴിക്കാനായിട്ട്. അപ്പൊ അതെന്താ സംഭവിക്കുക? അത് എല്ലാ ജീവജാലങ്ങളും ആരൊക്കെയാണോ ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത് അവരെ എല്ലാവരെയും നമുക്ക് തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് പ്രസാദം കഴിച്ചാൽ എന്താ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? പാപം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതില് നമ്മൾക്ക് 4 യുഗങ്ങളാണുള്ളത്. സത്യയുഗത്തില് നമ്മളുടെ ധർമ്മം എന്ന് പറയുന്നത്, കർമ്മം എന്ന് പറയുന്നത് ധ്യാനമായിരുന്നു. 1,00,000 വർഷം ആയുസ് ഉണ്ടായിരുന്നു നമ്മൾക്ക്. അത്രയും ആരോഗ്യം ഉണ്ടായിരുന്നു. ഹിരണ്യകശിപുവിന്റെ ഇതാണ്. അപ്പം അവർക്ക് ധ്യാനം ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു. തപസ് ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു. പേടി ഉണ്ടായിരുന്നില്ല വന്യമൃഗങ്ങളിൽ നിന്ന്. അതിനുശേഷം ത്രേതായുഗത്തിൽ എന്താണ്? യജ്ഞമായിരുന്നു പിന്നെയുള്ള കർമ്മം എന്ന് പറയുന്നത്. അതിനുശേഷം ദ്വാപരയുഗത്തിലാണെങ്കിലോ ടെമ്പിൾ വർഷിപ്പ്, വിഗ്രഹാരാധന, ഡിറ്റി വർഷിപ്പ് ആയിരുന്നു. ക്ഷേത്രങ്ങളൊക്കെ ദ്വാപരയുഗത്തിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത് കലിയുഗത്തിലാണെങ്കിലോ ഹരിനാമ സങ്കീർത്തനമാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് കലോ ഹരികീർത്തനാത് ഭാഗവതത്തില് പറയുന്നു. സത്യയുഗത്തില് ധ്യാനം കൊണ്ടും ത്രേതായുഗത്തിലെ യജ്ഞം കൊണ്ടും ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധന കൊണ്ടും കിട്ടേണ്ട എല്ലാ ഫലങ്ങളും നമ്മൾക്ക് കലിയുഗത്തിലെ ഹരിനാമ സങ്കീർത്തനം കൊണ്ട് മാത്രം നമ്മൾക്ക് കിട്ടുന്നതായിരിക്കും എന്ന് ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നു. ഇതില് പിക്ചറിൽ കാണുന്നത് ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞ് നമ്മളുടെ നാമാചാര്യനായിട്ടുള്ള ഗോസ്വാമിയാണ്. 3 ലക്ഷം പ്രാവശ്യമൊക്കെയാണ് ഒരു ദിവസം 22 മണിക്കൂറാണ് ഇവര് നാമം ജപിക്കുക. അപ്പം മുസ്ലിം സമുദായത്തിൽ പിറന്നതാണ്. മുസ്ലിം സമുദായത്തിൽ പിറന്നതിന് ശേഷവും നാമജപത്തിലേക്ക് ആകൃഷ്ടനായിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ആകൃഷ്ടനായിട്ട് നമ്മള് ഇതിലേക്ക് വന്നിട്ട് 3.5 ലക്ഷം പ്രാവശ്യമാണ് ജപിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നാമാചാര്യനായിട്ടുള്ള ഹരിദാസ് ഠാക്കൂർ എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ചെയ്യേണ്ട കർമ്മം എന്താണ്? ഉപാസന. അകർമ്മം എന്ന് പറയുന്നത് നാമജപം തന്നെയാണ്. ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഭാഗവതത്തിൽ ഇത്രയും ശ്ലോകത്തിൽ അത് പറയുന്നുണ്ട്. നാമജപം മാത്രമേ ഈ നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം സ്തം നമാമി ഹരിം പരം. ലാസ്റ്റ് ശ്ലോകം 18ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു, ശുകദേവര് പറയുന്നു, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. നാമസങ്കീർത്തനം കൊണ്ട് മാത്രമേ നമ്മളുടെ പാപങ്ങളെയെല്ലാം നമുക്ക് നശിപ്പിക്കാൻ സാധിക്കുള്ളൂ. പ്രണാമോ ദുഃഖശമനം. ആരാണോ നമസ്കരിക്കുന്നത് അവരുടെ ദുഃഖശമനമാണ് നാമം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഹരിയുടെ ആരാധന എന്ന് പറയുന്നത് നാമജപത്തോടുകൂടി ചെയ്യുക എന്നാണ് ഭാഗവതം 18ാമത്തെ ശ്ലോകത്തില് ശുകാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീതയില് യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന 10.25 ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം നമ്മള് ജപയജ്ഞം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ നമ്മളുടെ കൂടെ എപ്പോഴുമുള്ള ഒരു കമ്പാനിയനായിട്ട് നമ്മൾ നാമത്തെ എടുക്കുക. നാമജപം എന്ന് പറയുന്നത്, നാമത്തിന്റെ ആ മാല എന്ന് പറയുന്നത്, അതാണ് നമ്മളുടെ ലിങ്ക് ടു ഗോഡ് എന്ന് പറയുന്നത്. ഒരിക്കലും കൈവെടിയാതെ ഏതു നേരവും നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ നമ്മളുടെ കയ്യിൽ താക്കോല്, ഫോൺ അതുപോലെയൊക്കെ എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നാമജപം ചെയ്യാനുള്ള മാലയും കൂടി എടുക്കുക. എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ
അതെടുത്ത് നാമം ജപിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ മാല എടുത്തില്ല എങ്കിൽ കൂടി നമ്മളുടെ നാമം ജപിക്കാനായിട്ട് നമ്മൾക്ക് നാവുണ്ട്. എണ്ണം നോക്കാതെ നമ്മൾക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മൾക്ക് ജസ്റ്റ് ജപിച്ചു കൊണ്ടിരിക്കാം. ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. നാമാചാര്യന്മാരായിട്ടുള്ള ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ, ഇവര് നമ്മൾ ജപിക്കുന്ന നാമത്തിൽ നമ്മളിപ്പോ TV കണ്ടുകൊണ്ടോ അതല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യരുത് നമ്മള്. പക്ഷേ നമ്മളുടെ മനസ്സ് എപ്പോഴും ഓടും എവിടേക്കെങ്കിലും. ആ ചെയ്യുന്ന അപരാധങ്ങളെയൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ആചാര്യന്മാരെ, പഞ്ചതത്വമായിട്ടുള്ള ആചാര്യന്മാരെ അതിനെയെല്ലാം പ്യൂരിഫൈ ചെയ്തിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ ചൊല്ലുന്ന നാമങ്ങളൊക്കെ പറഞ്ഞു വിടുക. അപ്പം ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് കൃഷ്ണൻ തന്നെയാണ്. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലരാമസ്വാമിയാണ്. അദ്വൈത എന്ന് പറയുന്ന പ്രഭുജി ഇതാണ് മഹാവിഷ്ണുവും ശിവനുമായിട്ടുള്ള അവതാരമാണ്. ഗദാധര എന്ന് പറഞ്ഞാൽ രാധാറാണിയാണ്. ശ്രീവാസ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ നാരദരാജ. ഓക്കെ, എന്നിട്ട് വേണം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ട്. ഫുള്ളോടെ ചൊല്ലുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഫുള്ള് മന്ത്രമാണ് ഒരു മണിയില് നമ്മൾ ജപിക്കേണ്ടത്. യദ്യഥാ ശരതി ശ്രേഷ്ഠ തത്തദേവേതരോജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതി. അർജുന, ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്തു ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. യദ്യഥാ ശരതി ശ്രേഷ്ഠ തത്തദേവേതരോജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതി. അപ്പം ഹോൾ വേൾഡ് ആണ് അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരിക്കുക, ശ്രേഷ്ഠനായ വ്യക്തി. അപ്പൊ നീ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞോടി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? മറ്റുള്ളവരും അതുപോലെ തന്നെ ഭീരുക്കളായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്താണോ ചെയ്യുന്നത് അദ്ദേഹത്തെ അനുകരിക്കുന്നത് പോലെ നീയും യുദ്ധം ചെയ്യൂ അർജുന. ഇതാ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോ അമ്മ നാമം ജപിക്കുന്ന എന്റെ വീട്ടില് എന്ന് പറയുമ്പോഴേക്കും കുട്ടികളും നാമം ജപിക്കുന്ന ആ ക്യാരക്ടർ അവർക്കും ആ ഹാബിറ്റ് അവർക്കും ഉണ്ടാകും. അതേസമയം അമ്മ സീരിയലാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ എന്താ കുട്ടികൾ ചെയ്യുക? ഫോണ് കൊണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ പറയും ഈ തല തിരിഞ്ഞിരിക്കുന്നത് എന്താ ഈ തലമുറ എന്ന് നമ്മൾ പറയും. നമ്മളെ നോക്കിക്കോ, നമ്മളായിരിക്കണം നമ്മളുടെ കുട്ടികൾക്കും അല്ലെങ്കിൽ കൂടെയുള്ളവർക്കും നമ്മളായിരിക്കണം റോൾ മോഡൽ എന്ന് പറയുന്നത്. യഥാചരതി ശ്രേഷ്ഠ തത്തദേവേതരോധന, ശ്രേഷ്ഠനായിട്ട് മാറുക. നമ്മൾ തന്നെ സ്വയം നമ്മളെ തന്നെ അപ്ലിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മറ്റുള്ളവർക്കും കൂടി റോൾ മോഡലായിട്ട് മാറുക. എല്ലാ ഇന്ദ്രിയങ്ങളെയും അതിൻ്റെ അതായിട്ടുള്ള ആ വിഷയങ്ങളിൽ നിന്നും കൺട്രോൾ ചെയ്തുകൊണ്ട് ഭഗവാനിലേക്ക് മനസ്സ് കൊണ്ടുപോവുക. എന്നിട്ട് ഭഗവത് പ്രസാദവും ഭഗവത് തീർത്ഥവും എല്ലാം കുടിച്ചുകൊണ്ട് പ്യൂരിഫൈ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ ഉള്ളെന്ന് പറയുന്നത് നമ്മള് കേൾക്കുക, ഭഗവത്ഗീത അല്ലെങ്കിൽ ഭാഗവതം കേൾക്കുക, വായിക്കുക. എന്തുകൊണ്ടാണ് നമ്മളോട് അത് പറയുന്നത്? സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേന ഹരിശ്ചിത്തം സമാശ്രയേത്. എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ വായിച്ചുകൊണ്ടിരിക്കുക. യസ്യ ശ്രവണ മാത്രേന, കേൾക്കുന്നത് കൊണ്ട് മാത്രം, ഹരിശ്ചിത്തം സമാശ്രയേത്, നമ്മളുടെ ചിത്തത്തിലാണ് ഭഗവാൻ വന്നിരിക്കുക. ഒന്നാലോചിച്ച് നോക്കൂ, ഓൾറെഡി നമ്മളുടെ ഹൃദയത്തിനുള്ളിൽ ഭഗവാൻ ഉണ്ട്. എന്നിരുന്നാൽ കൂടി ആ ഭഗവാന്റെ മഹിമ എന്ന് പറയുന്നത് അത്രത്തോളം ഉയർത്തിക്കൊണ്ട് നമ്മൾക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ. ആ സ്മൈൽ എന്ന് പറയുന്നത് ഭഗവാന്റെ ചെറിയ സ്മൈലിനെ വലിയ സ്മൈലാക്കി മാറ്റാൻ നമ്മളുടെ നാമജപം കൊണ്ടേ നമുക്ക് സാധിക്കുള്ളൂ. നമ്മളായിരിക്കണം റോൾ മോഡൽ. യഥാ ശരതി ശ്രീഷ്ഠ തത്തദേവേതരോധനഃ പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. എല്ലാവരും മാതൃകാപരങ്ങളായിട്ടുള്ള ആ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പം നമ്മളായിരിക്കണം ഇത് നമ്മളുടെ കുട്ടികളെ എല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കുക, ലൈഫിലൂടെ കാണിച്ചു കൊടുക്കുക. എങ്ങനെയാണ് ഭംഗിയായിട്ട് ജീവിക്കേണ്ടത്, ഭംഗിയായിട്ട് ഭഗവാന്റെ തൃപാദങ്ങളിൽ നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് സമർപ്പിച്ചുകൊണ്ട് ഉപാസനയായിട്ട് ആരാധനയായിട്ട് ജീവിച്ചു തീർക്കുക, സാധനയായിട്ട് ജീവിച്ചു തീർക്കുക. നമ്മളെ നോർമൽ ആയിട്ടുള്ള ഓർഡിനറി ലൈഫ് എന്ന് പറയുന്നത് ഒരു സാധനയായിട്ട് ഉപാസനയായിട്ട് ജീവിച്ചു തീർക്കുക. അതാണ് നമ്മളുടെ മുമ്പിലെ ചാലഞ്ച് എന്ന് പറയുന്നത്. നമ്മെ പാർത്ഥസ്ഥി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന. ആ രീതിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരാളെയും നമ്മൾ നമ്മളുടെ വാക്കുകൊണ്ട് നമ്മൾ ഉപദ്രവിക്കില്ല, നമ്മളുടെ കർമ്മം കൊണ്ട് ഒരാളെയും നമ്മൾ ഉപദ്രവിക്കില്ല, ഒരാളുടെ മനസ്സ് വേദനിക്കാനായിട്ട് നമ്മൾ ഒന്നും ചെയ്യില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനിൽ തന്നെ മനസ്സ് കൊണ്ടുപോവുക, എന്നിട്ട് വളരെ ക്ലീൻ ആയിട്ട് ഭഗവാന്റെ ഉപാസനയായിട്ട് ജീവിക്കുക എന്നുള്ളത്. നമ്മെ പാർത്ഥസ്ഥി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തം അവാപ്തവ്യം വർദ്ധ എന്നതാണ് പാർത്ഥ എന്ന് പറഞ്ഞാൽ. 3 ലോകത്തിലും എനിക്ക് ഒന്നും നേടേണ്ടതായിട്ട് ഒന്നുമില്ല ചെയ്യാനൊന്നും. ഭഗവാൻ ഓൾറെഡി ഇതെല്ലാം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഭഗവാനെ ഇനിയും
സൃഷ്ടിക്കാനുള്ള കഴിവുമുണ്ട് ഭഗവാന്. അവിനാശിയായിട്ടുള്ള ഭഗവാൻ, സർവശക്തനായിട്ടുള്ള ഭഗവാൻ. പക്ഷേ ഭഗവാന് ഇല്ലാത്തതായിട്ടോ ആവശ്യമായതോ ആയിട്ട് യാതൊന്നുമില്ല. പക്ഷേ ഭഗവാൻ എപ്പോഴും വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണ്? യദ്യഥാ ചരതി ശ്രേഷ്ഠ തത്ദേവേതരോധനഃ സയപ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭഗവാന്റെ അതേ മാർഗം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് ചെയ്തു കാണിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ഇന്ന് നമ്മൾ നന്നായിട്ട് ഉപാസനയൊക്കെ ചെയ്യും, നമ്മൾ ജപിക്കും, എന്നിട്ട് വായനയൊക്കെ നന്നായിട്ട് ചെയ്യും. രണ്ടാമത്തെ ദിവസം ആരെങ്കിലും ഒരാൾ നമ്മളെ മോളിലേക്ക് വിളിക്കുകയോ ഫിലിം കാണാൻ വിളിക്കുകയോ ചെയ്താൽ നമ്മൾ ഓടിപ്പോകും. എന്നിട്ട് നമ്മൾ റെസ്റ്റോറന്റ് ഫുഡ്, പാർട്ടി, അതുപോലെ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ ഭഗവാൻ ഉണ്ട് എന്ന് തന്നെ നമ്മൾ ഓർക്കില്ല. മൂന്നാമത്തെ ദിവസമോ നമ്മൾ തലവേദന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിട്ട് നമ്മൾ ബെഡിൽ തന്നെ കുളിക്കാണ്ട് മിണ്ടാണ്ടൊക്കെ നമ്മൾ ഇരിക്കും. അതുപോലെ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? പ്രകൃതി ക്രിയമാണ്. ഒരേ ഒരാളിൽ തന്നെയാണ് ഈ 3 ഗുണങ്ങളും ഉള്ളത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. പ്രകൃതി ക്രിയമാണാനി ഗുണേ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മകർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ ഞാൻ എന്ന ഭാവത്തോടുകൂടി ഞാൻ എന്ന് പറയുന്നത്, എന്റെ ബോഡി എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് പറയുന്നത് വേറൊരാളല്ലേ. അതേസമയം ഞാൻ എന്താ പറയുന്നത്, എന്റെ കാർ എന്ന് പറഞ്ഞാൽ എന്റെ കാറ്, എന്റെ പെൻസിൽ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പറയുന്നത് ഞാൻ എന്നത് എന്നെ. പക്ഷെ ഞാൻ എന്ന് പറയുന്ന ആളുടെ തന്നെ കയ്യും കാലും കണ്ണും ഒക്കെ ഞാൻ എന്ന് പറഞ്ഞാൽ എന്റെ ബോഡി, എന്റെ. അപ്പം ഞാൻ എന്നല്ലല്ലോ നമ്മൾ പറയുന്നത്, എന്റെ എന്നല്ലേ. അപ്പൊ അത് നമ്മള് ആത്മാവാണ് എന്നുള്ളത് നമുക്കറിയാം. ആ ആത്മാവ് പക്ഷെ ഈ ബോഡി ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അതിനെ നിർവഹിക്കുന്നത്. നമ്മളുടെ ഗുണങ്ങളാണ് അതിനെയെല്ലാം ഉണ്ടാക്കുന്നത്. എന്താണ് ഇന്ന് ചെയ്യേണ്ടത്, ഈ സമയത്ത് എന്താ നമ്മൾ ചെയ്യേണ്ടത്, ഇത് നമ്മുടെ ഗുണങ്ങളാണ് കാണിക്കുന്നത്. ഇത് ബ്രഹ്മസംഹിതയിലെ ഫസ്റ്റ് ശ്ലോകമാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാധർ ഗോവിന്ദ് സർവകാരണകാരണം. എപ്പോഴും സത്വഗുണത്തിലും അതിന് മുകളിലുള്ള വാസുദേവാവസ്ഥയിലും ശുദ്ധ സത്വഗുണത്തിലും വർദ്ധിക്കാനായിട്ട് ഈ മായയെ സൃഷ്ടിച്ച ഭഗവാൻ, മായാപതിയായിട്ടുള്ള ഭഗവാനെ തന്നെ നമ്മൾ ശരണം പ്രാപിക്കുക. നമ്മൾ ജസ്റ്റ് ഈ ത്രിഗുണങ്ങൾ എന്ന് പറയുന്ന മായയുടെ കയ്യിലെ പപ്പറ്റ്സ് ആണ്. അതാകാതിരിക്കാൻ എന്ത് ചെയ്യുക? നമ്മൾ സ്വയം മനസ്സിലാക്കുക, സ്വയം അപ്ലിഫ്റ്റ് ചെയ്യുക. നമ്മളുടെ ലൈഫ് ഉപാസനയാണ്, എനിക്ക് വേസ്റ്റ് ചെയ്യാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നാമം ജപിക്കുക. മാക്സിമം പോസിറ്റീവായിട്ട് സത്വഗുണത്തിൽ വർദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഭഗവാനെ മറന്നു പോകാതിരിക്കാൻ ശ്രമിക്കുക. ഏതു നേരവും സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച്, ഏതു നേരവും എന്നെ ധ്യാനിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് നീ യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ പറയുന്നത്. മൈ സർവാണി കർമാണി, എന്തെല്ലാം കർമ്മം ചെയ്താലും സന്യസ്യ അധ്യാത്മ ചേതസ്, അതെല്ലാം എന്നിലേക്കായിട്ട് സമർപ്പിക്കുക. ചെയ്യുന്നതൊക്കെ ഓരോ സെക്കൻഡ് ടു സെക്കൻഡും കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക. നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധ്യസ്യ വിഗതജ്വരഃ, ഇതെല്ലാം എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടുകൂടി ആശയൊന്നും കൂടാതെ മമതയൊന്നും കൂടാതെ ഭൂത്വാ യുദ്ധ്യസ്വ വിഗതജ്വരഃ, അലസത കൂടാതെ ഞാനാണ് ഇത് ചെയ്യുന്നത് എന്നാലോചിക്കാതെ നീ യുദ്ധം ചെയ്യൂ. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഈ കർമ്മബന്ധത്തിൽ നിന്നും നിനക്ക് എപ്പോഴും മുക്തനായിട്ടിരിക്കാം. നമ്മളോടുമുള്ള അഡ്വൈസ് ആണ് എന്റെ മൈ സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ. എപ്പോഴും ആ ഒരു ഇതിലേക്ക് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോഴും ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. കുട്ടികളെ വളർത്തുന്നതും അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നതും നമ്മൾ ജോലിക്ക് പോകുന്നതും എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്നത്, ഓരോ മിനിറ്റ് എന്താണോ ചെയ്യുന്നത് അതെല്ലാം ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭഗവാനെ നിന്റെ ഇച്ഛയനുസരിച്ച് ഞാൻ നിന്നെ പ്ലീസ് ചെയ്യാനായിട്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവത്തോടു കൂടി ചെയ്യുക. യേമേ മതമിതം നിത്യം യഥം അനുതിഷ്ഠതി മാനവ ശ്രദ്ധാവന്തോ നൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസരണം, ഭഗവാന്റെ ആജ്ഞാനുസരണം, ഭഗവാൻ ഇത്രയും പറഞ്ഞതുപോലെ തന്നെ സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ, ആർക്കെങ്കിലും എന്തെങ്കിലും കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മൾ വിചാരിക്കേണ്ടത്, അവര് പൂർവ്വജന്മത്തിലെ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് ഇത്രയും നല്ലത് കിട്ടിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കൂടത്തിൽ നിന്ന് മോചനം നേടുന്നു. ഭഗവാൻ പറഞ്ഞു തരികയാണ് നമ്മൾക്ക് എങ്ങനെയാണ് കർമ്മത്തിൽ നിന്ന് മോചനം, കർമ്മബന്ധനത്തിൽ നിന്ന് മോചനം കിട്ടേണ്ടത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മളെ ജന്മ മൃത്യു ജരാ വ്യാധി എന്ന് പറയുന്ന ഈ കഷ്ടങ്ങളിലൂടെ
ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിലൂടെ ഇങ്ങനെ മരിച്ച് ജനിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്നിട്ട് നമ്മൾക്കൊരു മോക്ഷം അല്ലെങ്കിൽ ഭഗവാന്റെ കൃപാദങ്ങളിൽ ശരണം എന്ന് പറയുന്നത് അത് നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മളുടെ ജീവിതത്തെ ഉപാസനയാക്കിക്കൊണ്ട് ആചാര്യന്മാരുടെ അഡ്വൈസസ് പ്രകാരം ആചാര്യന്മാരുടെ എക്സാമ്പിൾസ് എടുത്തുകൊണ്ട് അതുപോലെ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. മേ മതമിതം േതഭ്യസൂയന്തോ നാനുപുസ്തന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്ഥാൻ വിധിനസ്ഥാന ചേതസഹ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും കൗരവന്മാരെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. ആ സമയത്ത് ദ്വാപര യുഗത്തിലായിരുന്നു. ആ സമയത്ത് ധാരാളം അസുര സ്വഭാവമുള്ള മനുഷ്യരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാ ഭഗവാൻ പറയുന്നത് അവർക്ക് എല്ലാം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ബെനിഫിറ്റ്സിനെയാണ് അവര് ഇത് ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാ ഭഗവാൻ അത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണത തേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പം ഭഗവാനെ കുറിച്ച് ഭഗവാനാണ് ഇതിനെല്ലാം അധികാരിയായിട്ടുള്ള ഭഗവാനാണ് ഇതിന്റെ എല്ലാം ഉടമസ്ഥൻ എന്ന് മനസ്സിലാക്കാതെ നമ്മൾ എന്ത് ചെയ്താലും ഭഗവാന്റെ ആ ഒരു ആജ്ഞ അനുസരിക്കാതെ നമ്മൾ ചെയ്യുമ്പോൾ അതെല്ലാം വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. നമ്മൾ ചെയ്യുന്നതെല്ലാം ലാസ്റ്റ് ഫെയിലിയർ ആയിട്ട് മാറുന്നു. അർജുന ഉവാച അഥേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ രിച്ഛനപി വാർഷ്ണേയ ബലാദീമനിയോജിതഃ. എന്തുകൊണ്ടാ വാർഷ്ണേയ വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്തുകൊണ്ടാ ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും പാപം ചെയ്യുന്നത്, ബലത്തോടുകൂടി പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പം എന്തുകൊണ്ടാ അവരൊക്കെ ഇങ്ങനെ പാപം ചെയ്യുന്നത്? കൗരവർ എന്തിനാ ഇങ്ങനെ എല്ലാം എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അധകേന പ്രയുക്തോയം ഇഷ്ടമില്ലെങ്കിൽ കൂടി പാപം ചെയ്യുന്നത് എന്തിനാണ്? അർജുനൻ ഉദ്ദേശിക്കുന്നത് സ്വയമാണ്. അർജുനന് ഇഷ്ടമില്ല, ഇപ്പൊ ആരെയും കൊല്ലാനായിട്ട് താല്പര്യമില്ല, പാപം ഉണ്ടാകുമോ എന്ന് പേടിയുമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച കാമേശ ക്രോധേശ രജോ ഗുണ സമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേന മിഹ വൈരിണം. കാമേശ ക്രോധേശ കാമത്തിൽ നിന്നുണ്ടായി ക്രോധമായിട്ട് മാറുന്ന രജോ ഗുണ സമുദ്ഭവ രജോ ഗുണത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ള. സത്വഗുണം എന്ന് പറയുമ്പോൾ നമ്മൾ ഉപാസനയൊക്കെയാണ്. രജോ ഗുണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യും, കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടാകും, പാർട്ടീസ് ഷോപ്പിംഗ് ഒക്കെ. അതിൽ നിന്നുണ്ടായിട്ടുള്ള കാമവും അത് ക്രോധമായിട്ട് മാറുന്നതുമായിട്ടുള്ളതിൽ അതാണ് നമ്മളുടെ മഹാശനോ നശിപ്പിക്കുന്ന പാപമായിട്ടുള്ള ശത്രുവായിട്ടിരിക്കുന്നത്. വിദ്യേന മിഹ വൈരിണം നമ്മളുടെ ശത്രുവാണ് അത് കാമം എന്ന് പറയുന്നത്. രജോ ഗുണമായിട്ടുള്ള സമ്പർക്കത്താൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായിട്ടുള്ള കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്, എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇത് ലോകത്തിലെ ശത്രു. എല്ലാം വേണം എന്ന് പറയുന്നത്, എന്തിലുമുള്ള ആസക്തി എന്ന് പറയുന്നതാണ് അർജുന നമ്മളുടെ ശത്രു എന്ന് പറയുന്നത്. ഇഹ ലോകത്തിലെ ശത്രു കാമേശ ക്രോധേശ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേന മിഹ വൈരിണം നമ്മളുടെ ശത്രുവാണ് അത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ട് കാമത്തെ നമ്മൾ മുരടിപ്പിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് സന്തോഷമായിട്ട് ഉപാസനയായിട്ട് ജീവിച്ചു തീർക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ധൂമേന പ്രിയതേ ബഹിർയഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തഥാ തേനേദമാവൃതം. പുക തീന പോലെയും തീക്കുള്ളില് പുകയ്ക്കുള്ളില് ചെറിയ ചിങ്കാരി അല്ലെ സ്പാർക്കായിട്ട് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അറിയാൻ സാധിക്കില്ല. ചിലപ്പോ തീയുണ്ട് ഉള്ളില് നമുക്ക് കുറെ പുക വരുമ്പോഴേക്കും നമുക്ക് ചിലപ്പോ മനസ്സിലാവില്ല. അതുപോലെ പൊടി കണ്ണാടിയെ എന്ന പോലെയും ഇപ്പം സ്കൂട്ടറിലൊക്കെ പോകുന്ന സമയത്ത് നല്ല പൊടിയാണെങ്കിൽ നമുക്ക് ബാക്കിലുള്ള റിഫ്ലക്ഷൻ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ നമുക്കും അത് മനസ്സിലാവും പൊടിയാണ് എന്നുള്ളത്. അതുപോലെ അമ്മയുടെ ഗർഭത്തിലിരിക്കുന്ന ഒരു കുഞ്ഞിനെ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. എന്തുകൊണ്ട്? അതിനെ ഗർഭാശയം മൂടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതിനുള്ളിൽ കുഞ്ഞുണ്ടെന്ന് നമ്മൾക്കറിയാം. പക്ഷെ കുഞ്ഞിനെ നമ്മൾക്ക് കാണാൻ സാധിക്കാത്തത് പോലെയും ജീവാത്മാവിനെ, നമ്മളുടെ ഉള്ളിലുള്ള ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് പറയാൻ സാധിക്കില്ല അയാളുടെ ഉള്ളില് എത്രമാത്രം കാമമാണ് എന്നുള്ളത്. നമ്മൾക്ക് ഒറ്റ സൈറ്റില് നമുക്ക് ആരെയും നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല. അത്രത്തോളം അത് ഉള്ളില് മൂടിയാണ് ഇരിക്കുന്നത്. ഈ പുകയ്ക്കുള്ളിൽ തീയുള്ളത് പോലെയും അല്ലെങ്കിൽ പൊടിക്കുള്ളിലെ കണ്ണാടി പോലെയും ഗർഭാശയത്തിനുള്ളിലെ ഭ്രൂണത്തെ എന്ന പോലെയും നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ഇത് ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഇന്ദ്രിയാണി മനോബുദ്ധി രസ്യാധിഷ്ഠാനം ഉച്ചതെ. എവിടെയാണ് ഈ കാമം ഇരിക്കുന്നത്?
കാമം ഇരിക്കുന്നത് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയിലാണ്. അതാണ് അതിന്റെ ഇരിപ്പിടങ്ങൾ. വിമോഹയത്യേഷജ്ഞാനം ആവൃത്യദേഹിനം. ഇത് കാമം യഥാർത്ഥ ജ്ഞാനം. നമുക്ക് അറിവുണ്ടെങ്കിൽ പോലും, ഇപ്പൊ നമ്മൾക്ക് എത്ര അറിയാമെങ്കിലും അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ വേണമെന്ന് നമ്മൾക്ക് തോന്നും. നമ്മളുടെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ നമ്മൾക്ക് അത് ആവശ്യമില്ല. നമ്മൾ എത്ര പ്രാവശ്യം ഒടുക്കും ആ സാരി? 15,000 രൂപ കൊടുത്തിട്ട് നമ്മൾ വാങ്ങിച്ചാലും എത്ര പ്രാവശ്യം മാക്സിമം കൊടുക്കും എന്നൊന്നും നമ്മൾ ആലോചിക്കാതെ നമ്മൾ എന്താ ചെയ്യുക? വേണം വേണം എന്നുള്ളത് തന്നെ യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവിതത്തെ മോഹിപ്പിക്കുന്നു. വലിയ കാറ് വേണം, അപ്പുറത്തെ വീട്ടുകാര് കാറ് വാങ്ങിച്ചു, നമ്മൾക്കും വേണം എന്ന് പറയുന്ന ആ രീതിയിലുള്ള മനസ്സ് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഷുവറായിട്ടും നമ്മളുടെ ഫെയിലിയർ ആണ് ഈ ലൈഫ് എന്ന് പറയുന്ന ഈ ജന്മം നമ്മൾക്ക് കിട്ടിയത്. ഷുവറായിട്ടും മെറ്റീരിയലിസ്റ്റിക് ബെനിഫിറ്റ്സിന് പുറകെ പോയാൽ നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് വേസ്റ്റ് ആകും. അതുകൊണ്ട് തന്നെയാണ് ദ്വാപരയുഗത്തിന്റെ എൻഡില് ഭഗവാൻ, കലിയുഗത്തിന്റെ സ്റ്റാർട്ടിങ്ങില് ഭഗവാൻ ഇത് പറഞ്ഞു തന്നിരിക്കുന്നത്. മനസ്സിലാക്കിക്കൊണ്ട് നമ്മള് മാക്സിമം നന്നായിട്ട് നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്ത് കൊണ്ട് ജീവിക്കാനായിട്ട് പറഞ്ഞു തന്നിരിക്കുകയാണ് ഭഗവാൻ. അപ്പൊ നമ്മളുടെ ജീവിതത്തെയെ ഇത് മോഹിപ്പിക്കുന്നു. എന്തൊക്കെയാണ്, എവിടേക്കാ കാമം ഇരിക്കുന്നത്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിടത്ത്. ആദ്യം നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണും, അതല്ലെങ്കിൽ ചെവി കൊണ്ട് കേൾക്കും, സ്പർശം കൊണ്ട് അനുഭവിക്കും, ജിഹ്വ കൊണ്ട് നമ്മൾ വിചാരിക്കും, അതുപോലെ തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ നാവ് കൊണ്ട് ശ്വസിക്കും, എന്നിട്ട് അതിന്റെ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. ഇതെല്ലാം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? മനസ്സിലേക്ക് അത് കൊണ്ടുപോകും. മനസ്സിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധി ഏറ്റെടുക്കും. എന്നിട്ട് അത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധി ഇല്ലായ്മ നമ്മളെ കാണിക്കുകയും ചെയ്യും. ഇതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. തസ്മാത്വമിന്ദ്രിയാണി അതോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിക്കേനം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ഭരതലിൽ ശ്രേഷ്ഠനായവനെ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ഇന്ദ്രിയങ്ങളെയാണ് നമ്മൾ ഫസ്റ്റ് കൺട്രോൾ ചെയ്യേണ്ടത്. കണ്ണുകളെയും ചെവിയെയും എല്ലാം നമ്മൾ കൺട്രോൾ ചെയ്യുക. ഏറ്റവും ഡിഫിക്കൽട്ട് എന്ന് പറയുന്നത് ജിഹ്വയെയാണ്, നമ്മളുടെ നാവിനെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. നാവിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബെല്ലി, ജെനിറ്റൽസ് അതെല്ലാം ക്ലിയർ ആകും. നമ്മളുടെ നാവിനെയാണ് ആദ്യം പറയുന്നത്. ജിഹ്വാവേഗം, ഉദരോപസ്ഥവേഗം ഇതിൽ പറയുന്നുണ്ട് ഇൻസ്ട്രക്ഷൻസില് രൂപ ഗോസ്വാമികൾ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് പാപ്മാനം പ്രജഹിക്കാനും ജ്ഞാന വിജ്ഞാന നാശനം, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ പാപത്തെ നശിപ്പിക്കുക. നമ്മളുടെ ജ്ഞാനത്തെ ഇല്ലാതാക്കും. അത് മാത്രമല്ല നമ്മളുടെ നെക്സ്റ്റ് ജന്മം നമ്മൾ കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് പോകാനുള്ളത്, അല്ലെങ്കിൽ ഭഗവത് തൃപാദങ്ങളിൽ നമ്മൾ ശരണം പ്രാപിക്കാനുള്ള ചാൻസ് ആണ് നമ്മൾ ജസ്റ്റ് ഒരു കാറ് അല്ലെങ്കിൽ സാരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കളയുന്നത്. ഇന്ദ്രിയാണി പരാണ്യഹോ ഇന്ദ്രിയേഭ്യ പരം മനഃ മനസ്സു പരാബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സഹ. ഭഗവാൻ നമുക്ക് മൈൻഡ് കൺട്രോൾ ടെക്നിക്കാണ് പറഞ്ഞു തരുന്നത്. ജഡ പദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് നമ്മളുടെ കർമ്മേന്ദ്രിയങ്ങൾ. ജഡ പദാർത്ഥം എന്ന് പറഞ്ഞ കല്ലും മണ്ണും പോലെ, അതിനേക്കാൾ ഉത്കൃഷ്ടമാണ് നമ്മുടെ കണ്ണും കാതും. അതുപോലെ ആ ശക്തിയുള്ളത് നമ്മളുടെ ഉള്ളിൽ ആത്മാവിരിക്കുന്നിടത്തോളം അത് വർക്കിംഗ് ആണ്. അപ്പം അത് ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ്. അപ്പൊ ആ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെയാണ്. ആ കടിഞ്ഞാണില്ലാത്ത കുതിരകളെ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് നമ്മളെ കൺട്രോൾ ചെയ്യുക. എന്തുകൊണ്ട്? ആ മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ്. അപ്പൊ മനസ്സുകൊണ്ട് നമുക്ക് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ അതിനേക്കാളും ഉത്കൃഷ്ടമാണ് സാരഥിയായിട്ടിരിക്കുന്ന ബുദ്ധി നമ്മുടെ പുറകില്. അപ്പം ആ മനസ്സിനേക്കാളും ശക്തിയുള്ളതാണ് ബുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളുടെ കടിഞ്ഞാൺ, മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് ബുദ്ധിയാകുന്ന സാരഥി കൺട്രോൾ ചെയ്തു കഴിഞ്ഞാൽ പുറകിലിരിക്കുന്ന ആത്മാവ് സ്വസ്ഥനായിട്ടിരിക്കും. കർമ്മബന്ധങ്ങളൊന്നും ഇല്ലാതെ ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ആ ചാൻസ് നമ്മൾക്ക് ഉണ്ടാവും. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. മനസ്സിലായോ? മൈൻഡ് കൺട്രോൾ എങ്ങനെയാ ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക. മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് ബുദ്ധിയാകുന്ന സാരഥിയെ കൊണ്ടത് കൺട്രോൾ ചെയ്യുക. തേർഡ് ലെസണില് ഭഗവാൻ മൈൻഡ് കൺട്രോൾ ടെക്നിക്കാണ് കൂടുതലായിട്ടും പറഞ്ഞു തന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു ഇന്നത്തെ തേർഡ് ലെസൺ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ ഡൗട്ട്സ് കൃഷ്ണ. ഒന്നും. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ഉണ്ടോ എന്തെങ്കിലും?
മനസ്സിലായോ എന്നെടുത്തത്? ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എവരിബഡി. വായിക്കുക എല്ലാവരും മെറ്റീരിയൽസ്, എന്നിട്ട് ക്വിസ് ചെയ്യുക. ഓക്കെ, ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മനസ്സിലായിന ജൈന? ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ക്വിസ് ചെയ്യുക, മെറ്റീരിയൽസ് വായിക്കാം. ഓക്കെ.